ഇന്നിവിടെ ജമീലെ കാണാൻ ചിലർ വരുന്നുണ്ട്. അതൊന്നും തീരുമാനിച്ചിട്ടില്ല. അവരാദ്യം വന്ന് കുട്ടിയെ കാണട്ടെ. മക്കളെ, നിങ്ങൾ പുറത്തു പോയി കളിക്ക്. അമിന, നെയ്ച്ചോറ് ഇറക്കി വെച്ചിട്ട് ആ അടുപ്പത്ത് ചെമ്മീൻ പൊരിച്ചു. അത് ചിലപ്പോ ആദ്യം കൊടുക്കേണ്ടി വരും ചായന്റെ കൂടെ, കേട്ടാ. അല്ല, ചായന്റെ കൂടെ പാലപ്പവും മട്ടൻ കറിയും കൊടുത്താ പോരെ. അത് ചോറിന്റെ കൂടെ കൊടുത്താ മതി. ഇപ്പൊ തിന്നാ പിന്നെ ചോറൊന്നുമില്ല. അത് നേരാ. നീ എന്താ ജമീല, ഒരുങ്ങിയില്ലേ? ഇങ്ങനെയൊക്കെ മതി. ആഹാ, ഞാൻ ചോദിച്ചപ്പോ ഓള് പറയാ കാണാൻ വരണത് ചെക്കനൊന്നും അല്ലല്ലോ എന്ന്. ചെക്കന്റെ ബാപ്പയ്ക്കാ ആദ്യം പിടിക്കേണ്ടത്. പറഞ്ഞു കേട്ടതേ, മൂപ്പർ അവരുടെ നാട്ടിലെ വലിയ സുൽത്താനാണെന്ന. തേക്കുമൂട്ടിൽ അലി കോയ തങ്ങള്. അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം. അതെ, അകത്തേക്കിരിക്കാം, വരും. ഏയ്, നിക്കി നിക്കി നിക്കി, ഇങ്ങനെ ഓടിപ്പോവാൻ വരട്ടെ. എന്റെ പഠിപ്പൊക്കെ കഴിഞ്ഞ. കമ്പ്യൂട്ടർ പഠിക്കണ്ട? വെറുതെ കുത്തിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. കാര്യണ്ടായിട്ടൊന്നും അല്ല. ഇതിപ്പോ പണ്ട് ടൈപ്പ് പഠിക്കാൻ പോണ പോലെ. പത്തിന് തോറ്റാലും ജയിച്ചാലും കല്യാണം കഴിയുന്നവരെ പെൺകുട്ടികൾക്ക് ചെന്നിരിക്കാൻ ഒരു സ്ഥലം. ഇപ്പൊ ടൈപ്പ് മാറി കമ്പ്യൂട്ടറായി, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. ഇവള് ബി എ കഴിഞ്ഞതാ. ഓ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. പഠിപ്പിന്റെ കാര്യത്തിൽ തങ്ങള് കണിശക്കാരനാ. മൂപ്പരുടെ ഒരു മോള് ഡോക്ടർ, വേറൊരു കോളേജിലെ ടീച്ചർ. ഇവക്ക് ആലോചിച്ച പയ്യൻ ദുബായ് ഷെയ്ഖിന്റെ മരാമത്തിലെ എഞ്ചിനീയർ. അല്ല, വീട്ടുകാരാരെയും പരിചയപ്പെട്ടില്ല. നമ്മൾ പിന്നെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇത് ഉമ്മ. ഓ, അമ്മായി. ഓ, ബാപ്പാന്റെ പെങ്ങള്, പെങ്ങടെ മകള്. ഓ, ഇത് ബഷീർക്ക, ബഷീർഖാന്റെ വൈഫ്. ആ, അപ്പൊ എന്റെ കെട്ടികൾ എന്തേ? കല്യാണം കഴിച്ചിട്ടില്ലേ? മുസ്തഫ, നമ്മൾ വല്ല വേണ്ടാധീനം പറഞ്ഞ ആരും ഒന്നും മുണ്ടണില്ലല്ല. കല്യാണം കഴിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാലും വേണ്ടാധീനം ഒന്നുമില്ല തങ്ങളെ. കല്യാണമൊക്കെ കഴിഞ്ഞു, ഓനിപ്പോ കെട്ടിയോളായിട്ട് അത്ര ചേർച്ചേലല്ല. അതിലിപ്പോ എന്താ ഇത്ര പുതുമ? രണ്ടു കുടുംബത്തിൽ നിന്ന് വന്നവരല്ലേ, നമ്മുടെ ചേലിക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ മിടുക്ക്. ആട്ടെ, എന്താ അറാൻ പറഞ്ഞോളൂ, എന്നോട് കാണിച്ചേ. ഒന്നുമില്ല, ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഓള് വക്കീല് പരീക്ഷ ജയിച്ചതാ, ഇവൻ ജോലിക്ക് വിടില്ല എന്ന് പറഞ്ഞാ തെറ്റിയത്. വക്കീല് ഭാഗം വരെ പഠിച്ച ഒരു പെൺകുട്ടി പണിക്ക് പോണെന്ന് പറഞ്ഞാൽ എന്താടോ തെറ്റ് മുസ്തഫ? അതിൽ തെറ്റുണ്ടോ? അതിലൊരു തെറ്റുമില്ല തങ്ങളെ. തങ്ങളുടെ ഉമ്മ ടീച്ചറായിരുന്നു. കടം കയറി വാപ്പാടെ ഓട്ടുകമ്പനി പൂട്ടിയപ്പോ ആ ഒറ്റ വരുമാനത്തിലാ കുടുംബം പിടിച്ചു നിന്നത്. ഈ ഉദ്യോഗം എന്ന് പറഞ്ഞ പെൺകുട്ടികൾക്ക് അതൊരു ബലമല്ലേ നൗഷാദേ? ഞങ്ങൾ ഒരേ പഴയ വിശ്വാസക്കാരാ. മാത്രമല്ല, ഭാര്യ ജോലിക്ക് അയക്കാതെ കഴിയാനുള്ള ചുറ്റുപാടും ഉണ്ട്. മുസ്തഫ, എണീക്ക്. ഈ തറവാട്ടിൽ നിന്ന് നമുക്ക് പെണ്ണ് വേണ്ട. ഇവരുടെ മനസ്സിൽ ഇരുട്ടാണ്, കാലം മാറിയൊന്നും ഇവരറിഞ്ഞിട്ടില്ല. തങ്ങളെ ഇരിക്കേ, നമുക്ക് സംസാരിക്കാം. തുടക്കത്തിലെ കല്ല് കടിച്ചാ പിന്നെ അത് ശരിയാവൂല. പെണ്ണുങ്ങള് പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ ആവണ കാലമാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഗവർണർമാരും ജഡ്ജിമാരുമായ പെണ്ണുങ്ങളില്ലേ? പഠിച്ച പെൺകുട്ടികളെ പിടിച്ച് അടുക്കളന്റെ ഉള്ളിൽ കെട്ടിയിട്ട് ബിരിയാണിയും കോഴിക്കറിയും വെപ്പിക്കുന്നത് സംസ്കാരമുള്ളവർക്ക് ചേർന്നതല്ല. പടച്ചോന്റെ കിതാബില് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ സ്ഥാനമാണ്. കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് എത്ര നോമ്പെടുത്തിട്ടും നിസ്കരിച്ചിട്ടും കാര്യമില്ല. ഭൂമിയിൽ ഒരു വിവാഹമോചനം നടക്കുമ്പോ അള്ളാഹുവിന്റെ സിംഹാസനം വിറകൊള്ളും എന്നാ നബിവചനം. അല്ല തങ്ങളെ, ഞാൻ നീ ആദ്യം പോയി എന്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവാ. അതറിഞ്ഞാൽ നമ്മൾ വീണ്ടും വരും. പ്രായച്ചിത്തത്തിനേക്കാൾ വലിയ പ്രാർത്ഥനയില്ല. ഇന്ന് അല്ലാഹു മഹാസാബിറിൻ, ദൈവം ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ബൈബിളിൽ തന്നെ പറഞ്ഞിരിക്കുന്നു തങ്ങളെ. ബൈബിളിന്റെ കാര്യം എന്നോട് ആരെങ്കിലും ചോദിച്ചാ, പോയി വണ്ടി ഇടിച്ചിടാൻ പറയണ. നമുക്ക് നമുക്കെന്നാ